മീൻ ന്യൂസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുയ്യപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമ്മളെ പച്ചരി പൊടിച്ചങ്ങാണ്ടാണ് ഞാൻ ഈ കുയ്യപ്പം റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് വീഡിയോ കാണാം. വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ മുമ്പായിട്ട് മീൻ ന്യൂസ് കിച്ചൺ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെൽബട്ടൺ പ്രസ് ചെയ്താൽ ഞാൻ പുതുതായി വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ ഫോണിൽ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നല്ല പെർഫെക്റ്റായ കുയ്യപ്പം ഉണ്ടാക്കിയെടുക്കാൻ ഞാനിവിടെ 2 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അത് 4 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് മിക്സിയിൽ പൊടിച്ചെടുക്കുകയാണ്. പൊടിച്ചെടുത്തിട്ട് അരിപ്പിയിൽ അരിച്ചെടുക്കണം. എന്നാൽ നമുക്ക് നല്ല പെർഫെക്റ്റായ കുയ്യപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് വെള്ളത്തിലിട്ട് കുതിർത്ത് പൊടിച്ചെടുത്തതിന് ശേഷം കാണാം. അരി നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. തരി പാടില്ല കേട്ടോ. നെയ്യപ്പത്തിനാണ് തരി ഉണ്ടായാലും നെയ്യപ്പം നല്ലതായി കിട്ടുള്ളൂ. കുയ്യപ്പത്തിന് തരി ഉണ്ടാകാൻ പറ്റില്ല. അപ്പോൾ ഞാൻ നല്ലതുപോലെ പൊടിച്ചതിന് ശേഷം അരിപ്പയിൽ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 കപ്പ് കോതമ്പ് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് അപ്പസോഡ ഇട്ട് കൊടുക്കണുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ശേഷം ഇതിലേക്ക് ഞാനൊരു 1 ടീസ്പൂണ് എള്ള്, കറുത്ത എള്ള് എടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂണ് ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വറുത്തുങ്ങാണ്ട് ഇതിലേക്ക് പൊടിച്ചിട്ട് കൊടുക്കുക. എള്ള് പൊടിക്കേണ്ട ആവശ്യമില്ല. ചെറിയ ജീരകം ഒന്ന് പൊടിച്ചങ്ങാണ്ട് ഇട്ട് കൊടുക്കണം. ശേഷം 6 ശർക്കരൻ്റെ കഷ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഉരുക്കിങ്ങാണ്ട് അരിപ്പയിൽ അരിച്ച് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ആദ്യം നമുക്ക് ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ശർക്കര ഉരുകി കിട്ടുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട തേങ്ങാക്കൊത്ത് റെഡിയാക്കിയെടുക്കാം. 1/2 മുറി തേങ്ങയാണ് ഞാനിവിടെ റെഡിയാക്കിയെടുക്കേണ്ടത്. ശർക്കര നല്ലതുപോലെ ഉരുകി കിട്ടിയിട്ടുണ്ട്. ഈ ചൂടോട് കൂടിയാണിത് നമുക്ക് മാവിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ചൂടോട് കൂടി തന്നെ മാവിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മളെ മാവിൻ്റെ പരുവതാണ് കേട്ടോ. ശർക്കര ഉരുക്കി ഒഴിച്ചിട്ട് ഈ ഒരു പരുവത്തിലാണ് കിട്ടിയിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് മാവ് റെഡിയാക്കി കൊടുക്കാം. വെള്ളം കൂടി പോവരുത്. നല്ല കട്ടിയുള്ള മാവാവണം കുയ്യപ്പത്തിന്. നമ്മൾ നെയ്യപ്പത്തിനെക്കാട്ടി ഒരു അല്പം കൂടി കട്ടി കൂടി കിട്ടണം. ഈ ഒരു പരുവത്തിനാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് എള്ള്, ചെറിയ ജീരകമൊക്കെ വറുത്ത് ചെറിയ ജീരകം ഒന്ന് പൊടിച്ചിടണം. നമ്മൾ ചെറിയ ജീരകം പൊടിച്ചിട്ട് കൊടുക്കുമ്പോഴാണ് നല്ല സ്മെല്ലും നല്ലൊരു സ്വാദും കിട്ടുള്ളൂ നമ്മളെ കുയ്യപ്പത്തിന്. ചെറിയ ജീരകം പൊടിക്കാതെ അതേപോലെ ഇട്ട് കൊടുക്കും ചെയ്യട്ടോ. അപ്പോൾ അത്ര ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുമ്പോഴാണ് നല്ല സ്വാദ് കിട്ടുള്ളൂ. ഇത് മാറ്റിവെച്ച് ചെറിയ ജീരകം എള്ള് വറുത്തെടുക്കാം. ജീരകം വറുത്ത് റെഡിയായിട്ടുണ്ട്. നമുക്കിതൊന്ന് തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. ജീരകം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ പൊടിച്ചെടുക്കണം കേട്ടോ. ഒരു തരിതരിപ്പായി കൂടുതൽ പൊടിഞ്ഞു പോവരുത്. ഇതേപോലെ കിട്ടണം. ഇതിലേക്ക് മാവിലേക്ക് ഇട്ട് കൊടുക്കാം. എള്ളിതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് തേങ്ങാക്കൊത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് തേങ്ങാക്കൊത്ത് റെഡിയാക്കിങ്ങാണ്ട് നെയ്യിലൊന്ന് വാട്ടിങ്ങാണ്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ കാണിക്കാം. 1 മണിക്കൂർ ഈ മാവ് ഇതേപോലെ വെച്ച് കൊടുക്കണം കേട്ടോ. എന്നാലാണ് നമ്മളെ കുയ്യപ്പം നല്ലതുപോലെ പൊന്തി കിട്ടുള്ളൂ. 1/2 മുറി തേങ്ങ ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം 1 ടേബിൾ സ്പൂൺ നെയ്യിൽ വഴറ്റിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് നെയ്യിൽ വഴറ്റിയെടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. തേങ്ങ നമ്മൾ വറുത്തെടുക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ആക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും കിട്ടും, നല്ലൊരു സ്മെല്ലും കിട്ടും. നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ചുട്ടെടുക്കട്ടോ. 1 മണിക്കൂറായിട്ടുണ്ട് ഇത് മാറ്റി വെച്ചിട്ട്. ഇപ്പം ഇത് കണ്ടോ, അത് കുറച്ചും കൂടി ടൈറ്റിലായി വന്നിട്ടുണ്ട്. പച്ചരി നമ്മൾ പൊടിച്ചെടുത്തതാണല്ലോ, അപ്പോൾ പൊതിർന്ന് കിട്ടിയപ്പോൾ ഇത് കണ്ടോ. ഇതിലേക്ക് ഒരു അല്പം വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ദൈ ഒരു പരുവത്തിൽ തന്നെ കിട്ടണം.
നമ്മളെ മാവ് ഇവിടെ നല്ലതുപോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തന്നെ ചുട്ടെടുക്കാം. കുയ്യപ്പത്തിൻ്റെ ചട്ടി നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. വിറകടുപ്പിലാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അടിഭാഗം വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ പൊന്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. അടുത്തതും ഇതുപോലെ റെഡിയാക്കി എടുക്കാം. നമ്മളെ എല്ലാ കുയ്യപ്പും റെഡിയായി പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാവരും കുയ്യപ്പം ഉണ്ടാക്കാൻ അറിയുന്ന പോലെയാണ്. എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റും ചെയ്യണം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാ മറ്റൊരു പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം.